ഹായ്, ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോ ഞങ്ങള് ഉത്സവമൊക്കെ ആഘോഷം കഴിഞ്ഞ് ഒരു ബിരിയാണി വെക്കാനുള്ള പരിപാടിയാണ്. ബിരിയാണി ഇപ്പൊ ഉണ്ടാക്കുന്നില്ല, ബിരിയാണി വെക്കാനുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഞാനും കിച്ചൂസും കൂടിയാണ് പോകുന്നത്, പോയിട്ട് വരാം നമുക്ക്. ഇപ്പൊ ദാ അമ്പലത്തിലെ ഉത്സവം കഴിഞ്ഞതിന്റെ ഭാഗമായിട്ട് സ്റ്റേജൊക്കെ പൊളിച്ചു തുടങ്ങിയിട്ടോ, എല്ലാം പാക്കപ്പ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഞങ്ങളിതാ ഫോറം മാളിൽ പോയി വന്നു. അവിടെ ഒരു ക്രിസ്മസ് ട്രീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ക്രിസ്മസ് ട്രീ ആണെങ്കിലും കറക്റ്റ് ആയിട്ട് എടുക്കാൻ പറ്റുന്നില്ല, റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ പോയിട്ട് നമുക്ക് കറക്റ്റ് ആയിട്ട് എടുക്കാൻ പറ്റില്ലായിരുന്നു. ഞങ്ങൾ വണ്ടി വളച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് എടുക്കാൻ പറ്റുള്ളായിരുന്നു, അതുകൊണ്ട് കറക്റ്റ് ആയിട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പൊ ഫോറം മാളിൽ നിന്ന് വാങ്ങിച്ച കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നുള്ളൂ. മൂന്ന് ഫ്രൂട്ട് നേരത്തെ അല്ല, ഫ്രൂട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ ഒരു ഒരു മാസത്തേക്കുള്ള സാധനമാണ് കേട്ടോ. എന്താന്ന് വെച്ചാല് എന്റെ ജീവൻ നിലനിൽക്കുന്ന സാധനമാണ് ഇപ്പൊ. എന്താ വെച്ചാ ഇപ്പൊ തന്നെ പോയി വന്നപ്പോ ചെറുതായിട്ട് ബി പി ഒക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഫാനിന്റെ സൗണ്ട് ഉണ്ട്, നല്ല ചൂടാണ്. ഉച്ചക്ക് 12:30 ആയി സമയം, നല്ല ചൂടായതുകൊണ്ട് ഫാൻ ഓൺ ചെയ്തിട്ടിട്ടാണ് കേട്ടോ ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അപ്പോ ഫസ്റ്റ് വൺ ഫ്രൂട്ടിയാണ്. ഫ്രൂട്ടി നമുക്ക് റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ കിട്ടുന്നത് ഫോറം മാളിൽ അല്ലെങ്കിൽ ന്യൂക്ലിയസ് ഫോറം മാളിൽ അല്ല, ലുലുവിലാണ് കിട്ടുന്നത് കേട്ടോ. ലുലുവിൽ നിന്നാണ് ഞങ്ങൾക്ക് എപ്പോഴും ഫ്രൂട്ടി റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ കിട്ടുന്നത്. പിന്നെ രാജീവനുള്ള ബിസ്ക്കറ്റിന്റെ പാക്കാണ് ഇത്. 270 rupees ആണെങ്കിലും 135 അവർ എടുത്തിട്ടുള്ളൂ. അതാണ് ഞാൻ ബില്ല് നോക്കിയപ്പോ പ്രൈസ് കണ്ടത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള 50% ഓഫർ ഉണ്ട്. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിസ്ക്കറ്റ് ആണ്, എനിക്ക് ഇഷ്ടമാണ് ഈ ബിസ്ക്കറ്റ്. രാജീവനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ബിസ്ക്കറ്റ് ഞാൻ ഇവിടെ വെക്കണം, എല്ലാം ഇവിടെ തന്നെ വെക്കുന്നോണ്ട്. പിന്നെ നമ്മുടെ കിച്ചൺ ടിഷ്യൂ ബൈ ടു ഗെറ്റ് വൺ ഫ്രീ ആണ്. നമുക്ക് എന്നും വേണ്ട സാധനമാണ് കിച്ചൺ ടിഷ്യൂ. പിന്നെ നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ മിൽക്കി മിസ്റ്റിന്റെ തൈര്. ഇവിടെ മിൽക്കി മിസ്റ്റിന്റെ തൈരിന്റെ ബോട്ടിലാണ് ഇവിടെ ഇരിക്കുന്നത് മുഴുവൻ. ഈ സൈഡിൽ ഇട്ടാ ഞങ്ങളുടെ കിച്ചന്റെ ഈ സൈഡിൽ മുഴുവനും മിൽക്കി മിസ്റ്റിന്റെ തൈരാണ്. ഞാൻ പറയുന്നത് തെറ്റിപ്പുണ്ടെന്ന് വെച്ചാൽ തൊണ്ട ഡ്രൈ ആയിരിക്കാണ്. പിന്നെ ഫുഡ് പിന്നെ കുടിക്കാം. പിന്നെ രണ്ട് ചെറുനാരങ്ങ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കണ്ടോ, രാവിലെ തന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് എടുക്കാൻ വിട്ടുപോയി, രാവിലെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പൊ ഒഴിയുന്ന ബിഗ് ഷോപ്പർ മാറ്റി വെക്കാണ്. പിന്നെ ഇത് പുതിനയില, കറിവേപ്പില, മല്ലിയില, ഇതൊക്കെ നമുക്ക് ബിരിയാണിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. കറിവേപ്പില വേണ്ട, കറിവേപ്പില ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് കിച്ചൂസിനുള്ളതാണ്. ഇത് പിന്നെ നമ്മുടെ ചില്ലി സോസ്, സെഷ്വാൻ സോസ്, പിന്നെ വെളുത്തുള്ളി. വെളുത്തുള്ളിയും നമ്മുടെ ബിരിയാണിക്കുള്ളത്. ഇത് കിച്ചൂസിന്റെ. പിന്നെ ഞാൻ ഈ പ്രാവശ്യം ബിരിയാണിക്ക് വാങ്ങിച്ചത് ജീരകശാല റൈസ് ആണ്. ഞാൻ എപ്പോഴും ബസ്മതി റൈസ് ആണ് വാങ്ങിക്കാറുള്ളത്. ഞാൻ പറയാറുണ്ട് ഇന്ത്യ ഗേറ്റിന്റെ ബസ്മതി റൈസ് ആണെന്നുള്ളത്. ഈ പ്രാവശ്യം ഞാൻ ജീരകശാല റൈസ് വാങ്ങിച്ചു. എന്താണ് വ്യത്യാസം എന്ന് നോക്കാം. ജീരകശാല റൈസിന് നല്ല ടേസ്റ്റ് ആണ്. ആ ജീരകശാല, അല്ല ജീരകശാല റൈസ് കൊണ്ട് ഞാൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വാങ്ങിച്ചിരിക്കുന്നത് വിൻഗ്രീൻസിന്റെ ടൊമാറ്റോ സോസ് ആണ്. ടൊമാറ്റോ സോസിനും ഓഫർ ഉണ്ടായിരുന്നു. ഞങ്ങൾ വാങ്ങിക്കാറുണ്ട് ടൊമാറ്റോ സോസ്, വിൻഗ്രീൻസിന്റെ. അത് 75 rupees ഓഫ്. ആ ഇതിന് 75 rupees ഓഫ് ഉണ്ടായിരുന്നു. ഇതിനെ ഓഫർ ഉണ്ടായിരുന്നില്ല. ചമ്മന്തിയില്ല. പിന്നെ ബിരിയാണി മസാല. ബിരിയാണി മസാല നോർമൽ ബിരിയാണി മസാലയാണ്. അത് എങ്ങനെ ഉണ്ടാവും നോക്കാം. ഞാൻ ബിരിയാണി മസാല വീട്ടിൽ ഉണ്ടാക്കാറുണ്ട്, ഇപ്രാവശ്യം വാങ്ങിച്ചു. പിന്നെ ഇത് ടംഗ്ലീനറാണ്. ടംഗ്ലീനറ് ഒരു 12 എണ്ണത്തിന്റെ പാക്കാണ് കിട്ടിയത്. 2-3 എണ്ണം അന്വേഷിച്ചിട്ട് 12 എണ്ണത്തിന്റെ പാക്കാണ് കിട്ടിയത്. പിന്നെ കിച്ചൂസിന് മിൽക്കി മിസ്റ്റിന്റെ ചോക്ലേറ്റ് ഷേക്ക്, കുർക്കുറെ, ഇതൊക്കെ ഞങ്ങൾ വല്ലപ്പോഴേ കഴിക്കുള്ളൂ കേട്ടോ. എന്നും കഴിക്കാൻ വേണ്ടിയിട്ടല്ല വാങ്ങിച്ചിരിക്കുന്നത്. അതെ, കുർക്കുറെ പഴംപൊരിയുടെ കൂടെ കഴിക്കാവുന്നതാണ്. പിന്നെ ഇത് എന്റെ ഫേവറേറ്റ് കോപ്പിക്കോ. ഇത് വീണ്ടും ഒരു കുർക്കുറെ. പിന്നെ ഇത് കിച്ചൂസിനുള്ളതാണ് കൊക്കക്കോള. അന്വേഷിച്ചു പോയത് വേറെ കാര്യമായിരുന്നു, പക്ഷെ കിട്ടിയത് കൊക്കക്കോളയാണ്. ഇത് വൈകുന്നേരത്തേക്ക് സ്നാക്കാണ്. അല്ല വേറെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൗണ്ടണ്ടിയാണ് അന്വേഷിച്ചത്, പക്ഷെ കിട്ടിയത് കൊക്കുറയാണ്. പിന്നെ ഹെയർ കളർ, സോറി കൊക്കക്കോള. പിന്നെ ഒരു ബർഗണ്ടി ഹെയർ കളറും നാച്ചുറൽ ബ്രൗൺ കളറിലെ ഹെയർ കളർ കാണിച്ചത്. ബർഗണ്ടി ഹെയർ കളർ ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് അഭിപ്രായം പറയണം കേട്ടോ.
ബർഗറിന്റെ ഹെയർ കളറ് ഞാൻ പണ്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ ചെയ്തിട്ടില്ല. പിന്നെ ചീസി ടൊമാറ്റോ പാസ്ത വാങ്ങിച്ചിട്ടുണ്ട്. ഇത് കിച്ചൂസിന് ഇഷ്ടപ്പെട്ടു, അപ്പൊ അതുകൊണ്ട് വാങ്ങിച്ചാണ്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട വേറെ കാര്യം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ പോപ്കോൺ, ഹോം മെയ്ഡ് പോപ്കോൺ. അപ്പൊ നമുക്ക് ഹോം മെയ്ഡ് ഇൻസ്റ്റന്റ് പോപ്കോൺ. അപ്പൊ നമുക്കിത് ഫാമിലി പാക്കാണ് വാങ്ങിച്ചിട്ടുള്ളത്. നമുക്കിത് ഉണ്ടാക്കാം. രാജുവേട്ടനും ഇഷ്ടമാണ്, പിച്ചൂസിനും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. പിന്നെ ഇത് ഇവരുടെ രണ്ടുപേരുടെ ഫേവറേറ്റ് ആണ്, തലശ്ശേരി ചിക്കൻ അട. പിന്നെ ഞാൻ കുറേ കാലങ്ങളായിട്ട് അന്വേഷിച്ചു നടക്കുന്ന ഒരു കാര്യമാണ് കോഫി ബൈറ്റ്. കുറേ നാളായിട്ട് അന്വേഷിച്ചു. ഇത് നമ്മുടെ ഗാർലിക് പേസ്റ്റ്. ഇതൊക്കെ ഒരു കരുതലാണ് കേട്ടോ, അത്യാവശ്യ ഘട്ടങ്ങളിൽ വെളുത്തുള്ളി നന്നാക്കി എടുക്കാൻ സമയം കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടൊരു കരുതലായിട്ട് വാങ്ങിക്കുന്നതാണ്. ഇത് പിന്നെ സ്നാക്സ് ആണ് വൈകുന്നേരത്തേക്ക്. ഇന്നിപ്പോൾ ബിരിയാണി ഒക്കെ ഉണ്ടാക്കുമ്പോൾ വൈകിട്ട് സ്നാക്ക് ഉണ്ടാക്കാൻ സമയം ഉണ്ടാവില്ല. ഇതൊക്കെ വൈകുന്നേരത്തേക്കുള്ള സ്നാക്സ് ആണ്. ഇതെല്ലാം മാറ്റിയിട്ട് ഞാൻ പറയാം കേട്ടോ എന്തൊക്കെയാണ് സ്നാക്സ് ഉള്ളത് എന്നുള്ളത്. ഇതിലുണ്ട് സ്നാക്സാണ്, പുറത്തേക്ക് എടുത്തിട്ട് വേണം. രണ്ട് എഗ് പഫ്സ് ഉണ്ട്, പിന്നെ ചിക്കൻ ടിക്ക റോളുണ്ട്. ഇത് എഗ് പഫ്സ് ആണ്, ചിക്കൻ ടിക്ക പഫ്സും ചിക്കൻ ടിക്ക പഫ്സും ഉണ്ട്, ചിക്കൻ ടിക്ക റോളുണ്ട്, ബണ്ണും. ആ ചിക്കൻ ടിക്ക ബണ്ണുണ്ട്, ചിക്കൻ ടിക്ക റോളുണ്ട്, ചിക്കൻ സോസേജ് മയണൈസ് ഉണ്ട്, ചിക്കൻ പാൻ പിസ ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. ഇതൊക്കെ നമ്മൾ ചൂടാക്കാതെ വാങ്ങിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ, നമുക്ക് കഴിക്കുന്ന സമയത്ത് ഓവനിൽ വെച്ച് ചൂടാക്കിയെടുക്കുക എന്നുള്ള പർപ്പസിൽ ചൂടാക്കാതെ വാങ്ങിച്ചതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്. ഫുഡൊക്കെ ഓപ്പൺ ചെയ്ത് കഴിക്കാനെടുക്കുമ്പോൾ കാണിക്കാട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ പർച്ചേസിലുള്ളത്. അപ്പൊ ഇനി ഞങ്ങൾ ഒന്ന് ഡ്രസ്സ് മാറിയിട്ട് വന്നിട്ട് ഓവനെടുത്തിട്ട് ഇപ്പം കഴിക്കാനുള്ള കാര്യങ്ങൾ ചൂടാക്കട്ടെ. എന്താ വെച്ചാൽ രാജ്യവെണ്ണ മാത്രമേ ചോറ് വെച്ചിട്ടുള്ളൂ, പിന്നെ പൂർക്കം മെഴുക്ക് വരട്ടിയൊക്കെയാണ് ചോറിനെ കറി ഉണ്ടാക്കിയത്. അപ്പോൾ ചോറ് കഴിച്ചാൽ എനിക്കിപ്പോൾ വയറുവേദന എടുക്കുന്നുണ്ട്. എനിക്ക് അരിഭക്ഷണം വീണ്ടും വയറുവേദന എടുക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഞാനിപ്പോൾ പഫ്സ് കഴിക്കാമെന്ന് വിചാരിച്ചു. മൈദയ്ക്ക് അലർജി ഇല്ല, മൈദ വയറുവേദന എടുക്കുന്നില്ല. അപ്പോൾ മൈദ കഴിച്ചാൽ കുഴപ്പമില്ല, ഞാൻ പഫ്സ് കഴിക്കും. കിച്ചൂസ് എന്താ കഴിക്കുന്നതെന്ന് കിച്ചൂസിന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ കിച്ചൂസിനുള്ളത് എനിക്കുള്ളതും ചൂടാക്കിയിട്ട് കാണിക്കാം, ബാക്കിയുള്ളതൊക്കെ ഒന്ന് ഒതുക്കി വയ്ക്കട്ടെ. അപ്പോൾ ഞങ്ങളിത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടോ ചൂടാക്കാൻ വേണ്ടിയിട്ട്. ഓവനിൽ വെക്കാൻ വേണ്ടിയിട്ടല്ല, ചൂടാക്കാൻ വേണ്ടി പ്ലേറ്റിലേക്ക് എടുത്തു വെച്ചതാണ്. രണ്ട് എഗ് പഫ്സ് ഉണ്ട്. എഗ് പഫ്സിന്റെ ഷേപ്പൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. കണ്ടോ ഈ എഗ് പഫ്സ് കാണുന്നതിനേക്കാൾ ഭംഗി എനിക്ക് ഈ എഗ് പഫ്സ് ആണ് ഇഷ്ടപ്പെട്ടത്. കൂടുതൽ ഭംഗിയായിട്ട് ഇതാണ് ഇട്ടിരിക്കുന്നത്. ഇത് വേറൊരു ഷേപ്പില്. ഇത് ചിക്കൻ ടിക്ക ബണ്ണാണ്, ഇത് ചിക്കൻ സോസേജ് മയണൈസ്, പിന്നെ ഉള്ളത് ഇപ്പൊ ചൂടാക്കുന്നില്ല ചിക്കൻ ടിക്ക റോള്. ഇപ്പൊ ഇത് മാത്രം ചൂടാക്കി എടുക്കുന്നു. അതെന്നുവെച്ചാല് വേഗം ചൂടാക്കി, അഞ്ചാറ് സാധനം ഉണ്ട്, വേഗം ചൂടാക്കിയിട്ട് കഴിക്കാൻ വേണം. അപ്പൊ ഞങ്ങളൊന്ന് ചൂടാക്കി എടുക്കട്ടെ. അപ്പൊ ഞങ്ങള് ചൂടാക്കിട്ട് കഴിക്കട്ടെ കേട്ടോ. വേഗം നന്നായിട്ട് വിശക്കുന്നുണ്ട്, വിശക്കുന്നുണ്ടെന്ന് മാത്രല്ല ബിപി കുറയുണ്ട്. പിന്നെ ഒരു പ്ലാനും കൂടി ഇതിന്റെ ഇടയ്ക്ക് ചെയ്തു, മിന്റ് ലൈമും കൂടി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. മിന്റ് ലൈം ഇപ്പോഴല്ല, വൈകിട്ട് ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് മിന്റ് ലൈമും കൂടി ഉണ്ടാക്കാൻ തീരുമാനമായി. അപ്പൊ മിന്റ് ലൈം ഭയങ്കര ഇഷ്ടമാണ്, കിച്ചൂസിന് ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അപ്പൊ എന്തായാലും മിന്റ് ലൈംസ് ഒക്കെ വാങ്ങിച്ചാലേ അപ്പൊ മിന്റ് ലൈമും കൂടി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ മിന്റ് ലൈം ഉണ്ടാക്കുമ്പോൾ മിന്റ് ലൈമിന്റെ റെസിപ്പി പറഞ്ഞുതരാം അപ്പൊ ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതി. എന്റെ കോഫി ബൈറ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. കോഫി ബൈറ്റ് എത്രയോ വർഷം ഞാൻ സ്കൂളിൽ പോയിരുന്നപ്പോ ഇങ്ങനെ കഴിച്ചോണ്ടിരുന്നത്, പിന്നെ കോഫി ബൈറ്റ് കിട്ടിയിട്ടില്ല. അതേ ഷേപ്പ്, മടല് ചെത്തിയ പോലത്തെ ഷേപ്പ്. ആർക്കെങ്കിലും കോഫി ബൈറ്റ് കഴിക്കാൻ തോന്നുന്നുണ്ടോ? കോഫി ബൈറ്റ് ഇഷ്ടമുള്ള എത്ര പേരുണ്ടെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഭയങ്കര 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 ഇഷ്ടമാണ് കോഫി ബൈറ്റ്. ഞാൻ ഒരുപാട് പ്രാവശ്യം ലുലുവിലും ഇവിടെ ഫ്രഷോയിലും ഒക്കെ അന്വേഷിച്ചിട്ട് കോഫി ബൈറ്റ് കിട്ടിയിട്ടില്ല. ഇത് പുതിയതായിട്ട് റീലോഞ്ച് ചെയ്താന്നു കവർ കണ്ടില്ല. ആ കവർ കണ്ടാണെങ്കിലും മേടിക്കും. ഇത് പഴയ കോഫി വെച്ചാന്ന് പറഞ്ഞു. പക്ഷെ എന്തായാലും കുറെ നാളത്തെ കാത്തിരിപ്പിന്
ശേഷം കോഫി ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കോഫി പറ്റ് നല്ല അടിപൊളി ടേസ്റ്റില്. എന്തായാലും കോഫി പോയിട്ട് കഴിക്കട്ടെ. അതിനുശേഷം കോപ്പിക്കോ പൊട്ടിച്ച് കുപ്പിയിലാക്കി, കോപ്പിക്കോനെ ഞാൻ ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ആദ്യം ചെയ്യും കേട്ടോ, അതൊക്കെ നമ്മുടെ ശീലമായിപ്പോയി. ഇത് രണ്ടും എനിക്ക് മാത്രം. അപ്പോൾ ഇനി ചൂടാക്കാനുള്ളത് ചൂടാക്കി കഴിക്കട്ടെ, ഡ്രസ്സ് മാറട്ടെ. അത് കഴിഞ്ഞിട്ട് ഇനി ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് കാണാം. ഇനി കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ട് ഈ മല്ലിയിലെയും പുതിനയിലെയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് വേണം, അതൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കണമല്ലോ. സവോളയൊക്കെ രാവിലെ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അപ്പം ഇത് കഴിച്ചു തീർത്തിട്ടെ. അതിനുശേഷം കാണാം കേട്ടോ. അപ്പോൾ വൈകിട്ട് 4 മണി കഴിഞ്ഞു, ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാൻ പോവാണ് കേട്ടോ. ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാനായിട്ട് ഞാൻ അരി കഴുകി വെള്ളത്തിലിട്ട് വെച്ചു. 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് സാധാരണ പോലെ അരി നെയ്യില വഴറ്റി വേവിച്ചെടുക്കും, 3/4 ഭാഗം വേവിച്ചെടുക്കും. പിന്നെ സവോളയൊക്കെ ഒന്ന് വഴറ്റി, ആദ്യം സവോള വറുത്തെടുക്കാനുണ്ട്, പിന്നെ സവോള വഴറ്റിയെടുക്കാനുണ്ട്. സവോള കട്ട് ചെയ്തിട്ടില്ല, പിന്നെ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ഒന്നും ചതച്ചെടുത്തിട്ടില്ല, ഇതൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ മല്ലിയിലൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്, പുതിനയില കഴുകിയെടുത്തിട്ടുണ്ട്. സവോള രാവിലെ പൊളിച്ച് വെച്ചിട്ടുണ്ട്, ഇനി അതൊന്ന് മുറിച്ചെടുക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം ഇതൊക്കെ ഒന്ന് ചെയ്ത് തുടങ്ങാം, അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള ഓരോ കാര്യങ്ങളായിട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം സവോളയൊക്കെ കട്ട് ചെയ്യട്ടെ, ഞാൻ അരി ഒന്ന് വഴറ്റിയെടുക്കട്ടെ. ഇതിൽ കാഷ്യൂ നട്ടും റൈസിൻസും ഒന്നും ഇടുന്നില്ല കേട്ടോ ഈ ബിരിയാണിയിൽ. എന്താന്ന് വെച്ചാൽ കാഷ്യൂ നട്ട് ഇടുന്നത് കിച്ചൂസിന് ഇഷ്ടമല്ല, റൈസിൻസ് ഇഷ്ടമാണ്. എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ ഇന്ന് സിമ്പിൾ ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്, അതുകൊണ്ട് പിന്നെ ഇടുന്നില്ല എന്ന് വിചാരിച്ചു. വേഗം ഉണ്ടാക്കുന്ന ഒരു ഇൻസ്റ്റന്റ് ബിരിയാണി പോലത്തെ ഒരു ബിരിയാണിയാണ്. നമ്മള് 1 മണിക്കൂറിനുള്ള എല്ലാ പരിപാടിയും കഴിയും, അതാണ് ഇന്ന് പ്ലാൻ. മല്ലിയിലെയും പുതിനയിലേക്ക് സാധാരണ പോലെ വളരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കാണ്. അപ്പൊ നമ്മള് ആദ്യം സ്ലൈസറിലാണ് സവോള മുറിച്ചെടുക്കാൻ പോകുന്നത്. എന്താ വെച്ചാല് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള സവോള ഉണ്ടല്ലോ, അത് സ്ലൈസറില് അവിടെ കട്ട് ചെയ്യല്ലേ, ഇങ്ങനെ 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 കട്ട് ചെയ്താ മതി. അങ്ങനെ ചെയ്യാൻ പറ്റില്ല, നേരെ അത് ഉരുണ്ടോ. ഇല്ല ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. അതിന്റെ ടോപ്പ് കട്ട് ചെയ്ത് പോയിട്ട് അല്ല, ഇങ്ങനെ കുറച്ച് ഇങ്ങനെ സ്ലൈസ് ചെയ്തിട്ടേ ഇങ്ങോട്ടാ. എന്നിട്ട് എങ്ങനെ ചെയ്യുന്നു, ഞാൻ ടോപ്പിന് കട്ട് ചെയ്തിട്ട് ബാക്കി സ്ലൈസ് ചെയ്യും. അത് നമുക്ക് മസാലയ്ക്ക് എടുക്കാം. ഇതാ അല്ല ഈ പോർഷൻ കട്ട് ചെയ്ത് ഞാൻ അരി മുഴുവൻ നെയ്യിലാണ് ഫ്രൈ ചെയ്യുന്നത്. 3 സവാള അത് ആ പ്ലേറ്റിലേക്ക് വെക്കി. അത് കുഴപ്പമില്ല, അത് ലാസ്റ്റ് ക്ലീൻ ചെയ്യാം, അവിടെ വെടിക്കെട്ട് കഴിയും. എന്തായാലും കുറച്ച് കാഷ്യൂ റൈസിൻസും കൂടി ഫ്രൈ ചെയ്ത് ഇട്ടേ. വേണ്ട ഭംഗി കൂട്ടിട്ട് എന്താണെങ്കിലും ഞാൻ എന്തായാലും പറിക്കാൻ പറ്റും. ഇനി ഇതെങ്ങനെ? അതും സാധാരണ പോലെ നീളത്തില് ചെറിയ തിക്നെസ് ആയാലും കുഴപ്പമില്ല. അപ്പൊ നമ്മുടെ നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്, നെയ്യിലേക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കുക. ഇതെന്തിലോട്ടുള്ളതായിരുന്നു? ഗ്രേവിയിലോട്ടാ. ഇത്രയിലാണുള്ളത്, കുഴപ്പമൊന്നുമില്ല. ഞാൻ തിക്നെസ് നോക്കി അല്ലേ കേട്ടത്. ജീരകശാല അരിയും അതുപോലെ നെയ്യും കൂടി വരുമ്പോ നല്ലൊരു സ്മെല് വരും കേട്ടോ. അപ്പൊ ഈ അരി വേവിക്കുമ്പോ ഒരു ബേ ലീഫ് ഒക്കെ ഇടുകയാണെങ്കിൽ നല്ലൊരു സ്മെല് കിട്ടും കേട്ടോ. നല്ല വേവിക്കുമ്പോ, ഫ്രൈ ചെയ്യുമ്പോ അല്ല. സാധാരണ നമ്മള് സാധാരണ ഞാനിങ്ങനെ കിഴി കെട്ടിയിട്ടാണ് ഇടാറ്. ഇത് കിഴി കെട്ടിയിട്ടിടണമെന്ന് നിർബന്ധമൊന്നും. കിഴി കെട്ടിയിട്ട് വരുമ്പോ എടുത്ത് മാറ്റാൻ എളുപ്പമാണ് കേട്ടോ. സ്പൈസസ് കിഴി കെട്ടുമ്പോ കാണിച്ചു തരാം എന്തൊക്കെയാണ് കിഴിയിലുള്ളതെന്ന്. ഈ വൈറ്റ് ക്ലോത്തിലേക്ക് ഒരു 3 പീസ് പട്ട എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ 4 ഏലക്ക എടുക്കുന്നുണ്ട്, 6 ഗ്രാമ്പു, 1 തക്കോലം നമ്മുടെ സ്റ്റാർണീസ്, പിന്നെ വലിയ ബേ ലീഫ് ആയതുകൊണ്ട് 3 ബേ ലീഫ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇങ്ങനെ ഒരു കിഴി പോലെ ആക്കിയിട്ട് നമുക്ക്
ഒരു വൈറ്റ് ക്ലോത്തിന്റെ തുമ്പ് യൂസ് ചെയ്തിട്ട് തന്നെ ഒന്ന് കെട്ടിയെടുക്കാം. ഇനിയിപ്പോ നമുക്കിത് വേഗം എടുത്ത് മാറ്റാൻ പറ്റും. അരി വെന്ത് കഴിയുമ്പോൾ വേഗം എടുത്ത് മാറ്റാൻ പറ്റും. അതിനാണ് നമ്മൾ ഇതുപോലെ കിഴി കെട്ടിയിട്ട് ഈ മസാലകൾ ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ കുരുമുളക് വേണ്ട, ഒന്ന് ചെറുതായിട്ട് കെട്ടുക. ഇനി നമുക്ക് അരിയിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം, നമ്മുടെ ചോറിന് ആവശ്യമായ ഉപ്പ്. അപ്പൊ ഞാൻ ഈ കിഴിയും ഇതിലേക്ക് ഇടാണ്, വെള്ളവും ഒഴിക്കാണ്. നന്നായിട്ട് ഇളക്ക്. അപ്പൊ ആ കിഴി ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്. ഇല്ല, അത് അവിടെ കിടന്നാ മതി. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ചു വരുമ്പോ നമ്മള് ഫ്ലെയിം കുറച്ച് വെക്ക, മുക്കാൽ ഭാഗം വേവാവുന്നത് വരെ വേവിച്ചെടുക്കുക. വെള്ളം വറ്റിച്ചെടുക്കണമെങ്കിൽ വെള്ളം വറ്റിച്ചെടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഊറ്റിയെടുക്കണമെങ്കിൽ ഊറ്റിയെടുക്കാം. ഞാൻ വെള്ളം വറ്റിച്ചാണ് എടുക്കുന്നത്. അപ്പൊ ഇത് വേവട്ടെ. ഞാൻ എന്റെ കൂടെ തന്നെ നമ്മുടെ മസാലയ്ക്ക് വേണ്ട കാര്യങ്ങളൊന്നും മിക്സിയിൽ ക്രഷ് ചെയ്ത് എടുക്കുകയും വേണം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അപ്പൊ നമുക്കിനി നമ്മുടെ മസാലയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചതച്ചെടുക്കാം. കല്ലിലല്ല കേട്ടോ, ഞാൻ മിക്സിയിലാണ് ചതയ്ക്കുന്നത്. ഒരു രണ്ടുണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മിൻറ്റ് ലൈമിനും കൂടിയുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു പീസ് ഇഞ്ചി അവിടെ ബാക്കി വെച്ചിട്ട് നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ചതയ്ക്കാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. വല്ലാണ്ട് ചതയണ്ട, അരഞ്ഞു പോണ്ട, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഇപ്പൊ ഇതുപോലെ ഞാനൊന്ന് ചതച്ചെടുത്തിട്ട് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് സവോള ഫ്രൈ ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കാം. ഇപ്പൊ നമ്മുടെ റൈസ് കുക്കായി വരുന്നുണ്ട്, അതും ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കണം. സവോള ഫ്രൈ ചെയ്യുന്നതും മസാല ഉണ്ടാക്കുന്നതും എല്ലാം ഈ ഒരു ഉരുളിയിൽ തന്നെയാണ് കേട്ടോ. ഒറ്റ പാത്രത്തിൽ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാത്രം കഴുകൽ കുറയ്ക്കാം. അതാണ് എന്റെയും കിച്ചൂസിന്റെയും ഇന്നത്തെ മെയിൻ ഉദ്ദേശം. ഈക്വലായിട്ട് എണ്ണയും നെയ്യും കൂടി ചേർത്ത് സവോള ഫ്രൈ ചെയ്തെടുക്കുക. ഇതിന്റെ അപ്പൊ ഞങ്ങള് ചിക്കനൊക്കെ എടുത്ത് പുറത്ത് വെച്ചു കേട്ടോ. ചിക്കൻ എടുത്ത് മാരിനേറ്റ് ചെയ്തത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ എടുത്ത് പുറത്തേക്ക് വെച്ചുള്ളൂ. അപ്പൊ ഒരു 6-10 മണിക്കൂറോളം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ചിക്കൻ. ഓവർനൈറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. 6 മണിക്ക് മാരിനേറ്റ് ചെയ്തതാ. ഇതിപ്പം മസാല മിക്സ് ചെയ്യാനുണ്ടാവും. അതിനി ഒഴിക്കേണ്ടി വരും, ഒഴിക്കണ്ട, നെയ്യ് ഒഴിക്കേണ്ടി വരും. അതല്ല സവാള. അപ്പൊ നമ്മുടെ റൈസ് കുക്കായി കഴിഞ്ഞു, റൈസ് ഞാൻ ഓഫ് ചെയ്ത് വെച്ചു. നമ്മുടെ സവോളയും ഫ്രൈ ആയി കഴിഞ്ഞു. സവോളയും കോരി എടുക്കാണ്. ഒരുപാട് ഡാർക്ക് കളർ ആവരുത് കേട്ടോ സവോള ഫ്രൈ ചെയ്യുമ്പോൾ. ഈ ഒരു കളറാവുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തത് കോരി എടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് മസാലയ്ക്ക് വേണ്ട സവോള ഇട്ട് കൊടുക്കാം. സവാളയിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇതിട്ട് ഇറക്കി ഡിസ്റ്റർബൻസിന്റെ സൗണ്ട്, ഭയങ്കര സൗണ്ട് ഡിസ്റ്റർബൻസ് ആയിരിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് ചതച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് വെള്ളമില്ലാത്ത കട്ട തൈരും അതുപോലെ തന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, നല്ല എരിവുള്ള മുളക് പൊടി ഇത്രയും ചേർത്തിട്ടാണ് കേട്ടോ.
മുളക് പൊടിയും നിങ്ങളുടെ ആ എരിവൊക്കെ നന്നായിട്ട് നമ്മുടെ ചിക്കനിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. ഇപ്പോ പിന്നെ നമ്മൾ ഇതിലേക്ക് എക്സ്ട്രാ മുളക് പൊടി ചേർക്കുന്നില്ല. ഇപ്പൊ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, പിന്നെ ബിരിയാണി മസാല ചേർക്കുന്നുണ്ട്. അതെല്ലാം ചേർത്ത് മസാല റെഡിയാക്കിയിട്ട് പോരാതെ വരികയാണെങ്കിൽ മാത്രമേ നമ്മൾ മുളക് പൊടി ചേർക്കുള്ളൂ. പിന്നെ അതൊന്ന് കുക്കായി വരട്ടെ. നമുക്ക് മല്ലിയിലയും പുതിനയിലയും കുറച്ച് ചേർത്ത് കൊടുക്കാം. ഓ സോറി, ഇത് മുറിച്ചിട്ടാണ് ചേർക്കാൻ, ഞാൻ മറന്നു പോയിട്ടോ. ചോപ്പ് ചെയ്യണം. അതെന്താന്ന് വെച്ചാൽ എപ്പോഴും ചെയ്യണതിൽ നിന്ന് വ്യത്യസ്തമായതുകൊണ്ടാണ് ഈ പല രീതിയിലും പ്ലാൻ മാറുന്നത്. രണ്ടുപേരുടെ റെസിപ്പി മിക്സ് ആയും കൂടെയാണ് ഇതിൽ ഇരിക്കുന്നത്. ഞങ്ങള് രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് തന്നെ റെസിപ്പിയാണ്. അപ്പൊ പ്ലാൻ മാറും, വേഗം പണി തീർക്കുക എന്നുള്ള രീതിയിലുള്ള റെസിപ്പിയാണ്. ബാക്കി മല്ലിയിലയുടെ കൂടെ ഇതെന്താണ് ശാന്തി പൂജിക്കുന്നത് കളയാൻ നോക്കണാണ്. സാധാരണ ഞങ്ങള് ചില റെസിപ്പികളൊക്കെ നേരത്തെ പ്ലാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഇന്നിപ്പോ പ്രീ പ്ലാനിങ് ഒന്നുമില്ലാത്ത പെട്ടെന്നുള്ള റെസിപ്പി, അപ്പൊ തോന്നുന്ന പോലെ തോന്നുന്ന രീതിയിലൊക്കെ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇങ്ങനെയുള്ള റെസിപ്പികൾക്ക് ടേസ്റ്റ് കൂടുതൽ ഉണ്ടാവും കേട്ടോ. ഞങ്ങളുടെ കുക്കിംഗ് കഴിയുമ്പോൾ പാത്രങ്ങളും കഴുകി കഴിഞ്ഞുണ്ടാവും. അതുപോലെ തന്നെ അപ്പൊ നമ്മുടെ സവോള ഒന്ന് വഴന്നു വന്നപ്പോ ഞാൻ ഒരു ചെറിയ തക്കാളി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാല് നമ്മള് രാവിലെ മാരിനേറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് ഒരുപാട് പുളി ആവശ്യമില്ല. ഞാൻ ഒരു മീഡിയം തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. തക്കാളി ചേർത്ത് ഒന്ന് വഴന്നു വരുമ്പോ നമുക്ക് നമ്മുടെ ബിരിയാണി മസാല ചേർത്ത് കൊടുക്കാം. ഉരുളി ചരിഞ്ഞ് ചരിഞ്ഞ് പോകുന്നു. ഞാൻ കുറച്ച് വൈറ്റ് റൈസിന് വേണ്ടി റൈസ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്തത് ചേർക്കാം. അപ്പൊ ചിക്കൻ ബിരിയാണി കട്ടായിട്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. എന്താണെന്നാൽ വലിയ പീസ് ആയിട്ടാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഞാൻ പിടിക്കണം. വെറുതെ പിടിച്ച് ഇളക്കാനായിട്ട് ഇപ്പൊ വെയിറ്റ് വന്നോണ്ട് ഉരുളി ഇരുന്ന് തന്നെയുണ്ട് അവിടെ. ഒരു കിലോ ചിക്കനും ഒരു കിലോ റൈസ് അങ്ങനെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഉരുളിക്കൊരു അനുസരണ ഇല്ല, ഉരുളിക്ക് അനുസരണ ഇല്ലാത്തതാണ്. നമ്മുടെ സ്റ്റൗവിന്റെ കുഴപ്പമാണ് മെയിൻ ആയിട്ട്. സ്റ്റൗവിന്റെ അല്ല, ഉരുളിയുടെ നാല് കാലുണ്ട്. ആ ഉരുളിയുടെ കാലിന്റെ പ്രശ്നമാണ്. ചിക്കൻ വേഗം കുക്കാവും, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ആണ്. വേഗം കുക്കായിട്ട് ചിക്കനിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് മിന്റ് ലീവ്സും എന്തൊക്കെ വേണം, രണ്ടും കൂടി മിക്സ് ചെയ്തെടുത്തത്. അതൊന്ന് വെള്ളമൊക്കെ ഇറങ്ങി കറക്റ്റ് ആവട്ടെ. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞങ്ങൾ മിന്റ് ലൈം ഉണ്ടാക്കാൻ തീരുമാനിച്ചു കേട്ടോ. ഞാൻ ഇവിടെ എവിടെയോ ഒരു പീസ് ഇഞ്ചി നാരങ്ങ കഴുകി എടുക്കട്ടെ. നാരങ്ങ തൊലിയോട് കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ ലൈം ഉണ്ടാക്കാറുള്ളത്. ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മിന്റ് ലീവ്സ്, ഒരു പിടി മിന്റ് ലീവ്സ്.
പിന്നെ പഞ്ചസാര ഞാനിതൊന്ന് അടിച്ചെടുക്കട്ടെ. അപ്പൊ നമ്മുടെ മിന്റ് ലൈം റെഡി ആയി വന്നിട്ടുണ്ട്. നമുക്കത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഞാൻ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങാത്തത് കൊണ്ട് കുറച്ച് തിളപ്പിച്ച വെള്ളം ചേർത്തു കേട്ടോ, ചിക്കൻ ഒന്ന് വേവാനായിട്ട്. ചിക്കന്റെ ഗ്രേവി ഒന്ന് വറ്റി വരണം ഇനി. അപ്പൊ നമ്മുടെ മിന്റ് ലൈം ഇതാ റെഡിയായി. നമുക്കിതൊരു കപ്പിലേക്ക് മാറ്റാം. ഞാനൊന്ന് അരിപ്പയിലും കൂടെ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അരിക്കാനൊന്നും ഇല്ല എങ്കിലും ഒന്നുകൂടി ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇഞ്ചി വന്ന് വായി കയറുമ്പോഴേ അരിക്കാനൊന്നുമില്ലെന്ന് പറയണം. ഇഞ്ചി അങ്ങനെ വരാനൊന്നുമില്ല. ഇഞ്ചി എന്റെ എക്സ്പീരിയൻസ് ഞാൻ പറയണത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ മിന്റ് ലൈം റെഡി ആയി. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാ മതി. അപ്പോ ഇതാണ് ഞങ്ങളുടെ മിന്റ് ലൈം. ഒരു ചെറുനാരങ്ങയും അതുപോലെ തന്നെ ഒരു പീസ് ഇഞ്ചിയും ഒരു പിടി മിന്റ് ഉണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മിന്റ് ലൈം നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ കിച്ചൂസിന് ചായ വെച്ചു. അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ ദാ വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നു കേട്ടോ. ഇതിപ്പോ ചിക്കൻ ഇത്തിരി കുഴഞ്ഞു വേവുന്ന രീതിയിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ചിക്കൻ ഇത്തിരി കുഴഞ്ഞു വന്നോട്ടെ എന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ എൻ്റെ മിന്റ് ലൈം കഴിക്കാൻ പോവാണ്. കഴിക്കാനല്ല, കുടിക്കാൻ പോവാണ്. ചിക്കൻ്റെ വെള്ളം ഒന്നുകൂടി വറ്റിക്കഴിയുമ്പോൾ, ആ ഗ്രേവി ഒന്നുകൂടി വറ്റിക്കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് റൈസ് ചേർക്കാം. അപ്പോൾ അതാ ഞാൻ മിന്റ് ലൈം കുടിക്കാൻ പോവാണ്. എൻ്റെ ഫേവറേറ്റ്. ഞാൻ ഏത് റെസ്റ്റോറൻറ്റിൽ പോയാലും ഓർഡർ ചെയ്യുന്നതാണ് ഇത്. നല്ല തണുപ്പ്, നല്ല മധുരം, നല്ല ടേസ്റ്റ്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ ഈ ഒരു മിന്റ് ലൈം. പിന്നെ ചായ തിളച്ചിട്ട് ചായയും കൂടി റെഡിയാക്കട്ടെ. അപ്പൊ ചായ റെഡിയായി. അതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സവാളയുടെ ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മുടെ മസാലയിലേക്ക് ചേർത്തു. പിന്നെ ഇനി നമ്മൾ റൈസ് ആഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. ചെറിയ ബർണറിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. എന്താണെന്ന് വെച്ചാല് ഇനി വലിയ ബർണറിൽ വെച്ചാൽ ശരിയാവില്ല. അതുകൊണ്ട് തന്നെ റൈസ് ഇനി ആഡ് ചെയ്യാൻ പോവാണ്. ദമ്മൊന്നും ചെയ്യുന്നില്ല. കുറച്ച് സമയം റൈസ് ഇട്ടിട്ട് അടച്ചു വെക്കുന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ലെയർ ചെയ്യണമെങ്കിൽ ലെയർ ചെയ്യാം, ദം ചെയ്യണമെങ്കിൽ ദം ചെയ്യാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള രീതിയിലുള്ള ബിരിയാണിയാണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. നമ്മുടെ ആ കിഴി ഉണ്ടായിരുന്നത് എടുത്ത് മാറ്റി, അതുപോലെ കുറച്ച് റൈസ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ മസാല മിക്സ് ചെയ്ത് റൈസ് എടുക്കുമ്പോൾ വൈറ്റ് റൈസ് മുകളിൽ വരാനായിട്ട് കുറച്ച് റൈസ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് ഒന്ന് സെറ്റ് ചെയ്യണം. നെയ്യ് ഒഴിക്കുന്നത് നിങ്ങളുടെ ചോയ്സ് ആണ് കേട്ടോ, അത് നമുക്ക് അളവൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. നെയ്യ് ഒഴിച്ചിട്ട് അടച്ചു വെക്കുക. ഒരു 25 മുതൽ 30 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ അടച്ചു വെക്കുകയാണ്. ഞാൻ ദം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ അടിയിൽ നമ്മൾ ചൂട് കൊടുക്കുന്നില്ല. അടിയിൽ ശരിക്കും ദോശക്കല്ല് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു നോൺ സ്റ്റിക് പാൻ വെച്ചിട്ട് അടിയിൽ നിന്നും മുകളിൽ നിന്നും ഒരുപോലെ ചൂട് കൊടുക്കുമ്പോഴാണ് ദം ആവുന്നത്. ഇതിപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിൽ അടച്ചു വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ദം ചെയ്യുന്ന രീതിയിലല്ല വെക്കുന്നത്. ഇനി ഈ നെയ്യൊക്കെ ഒന്ന് മുകളിൽ നിന്ന് ഇറങ്ങി ആ ചോറിലേക്കൊക്കെ ഒന്ന് മിക്സായി വരണം, അത്രേ ഉള്ളൂ. പിന്നെ നമ്മുടെ മല്ലിയിലയും പുതിനയിലയും ചേർത്തിട്ടില്ല, അതിപ്പോൾ വാടി കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ചേർക്കാത്തത്. ഇതിനി ഒന്ന് സെറ്റായി വരട്ടെ. അപ്പോൾ ഞാൻ ബിരിയാണി എല്ലാം സെറ്റ് ചെയ്ത് അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെച്ചു. അതിനിടയിൽ സവോള ഫ്രൈ ചെയ്തത് ഇടാൻ വിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പോൾ തന്നെ അടപ്പ് മാറ്റിയിട്ട് സവോള ഫ്രൈ ചെയ്തതും കൂടി ഇട്ടിട്ട് വെച്ചിട്ടാണ് കേട്ടോ പോയത്. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞ് വന്ന് ഫ്ലെയിം ഓഫ് ചെയ്തു. പിന്നെ തുറന്നിട്ടില്ല, ഇപ്പോൾ തുറക്കാൻ പോകുന്നേ ഉള്ളൂ. ഉരുളിക്ക് നല്ല ചൂടുണ്ട് ഇപ്പോഴും. ഇനി തുറന്നൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
സവോളയൊക്കെ ഫ്രൈ ആയത് നല്ല റെഡിയായി മിക്സ് ആയിരിക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ബിരിയാണി മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം ഒരു ഫോർക്ക് യൂസ് ചെയ്തിട്ട് ഇളക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റൈസ് ഇതുപോലെ വിട്ട് വിട്ട് വരും കേട്ടോ. ഇതിപ്പോ നമ്മള് നെയ്യൊക്കെ ചേർത്ത് ആഡ് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ ഇപ്പൊ റൈസ് കുഴയാതെ ഒട്ടും തന്നെ കുഴയാതെ വിട്ട് വിട്ട് നിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ, നിങ്ങൾ ആദ്യം ഞാൻ റൈസ് ചേർക്കുമ്പോൾ കുഴഞ്ഞു പോയി എന്ന് വിചാരിച്ചിട്ടുണ്ടാവും, പക്ഷെ ഒട്ടും തന്നെ കുഴഞ്ഞു പോയിട്ടില്ല, കറക്റ്റ് പാകത്തിലാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോ നമുക്കൊന്ന് റൈസും ചിക്കനും എല്ലാം ചേർത്തൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് മുഴുവൻ റൈസും മസാല മിക്സ് ചെയ്ത് മതി എന്നുണ്ടെങ്കിൽ മുഴുവൻ റൈസും ഇതുപോലെ തന്നെ മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഞാനപ്പോ ഇടയ്ക്ക് വൈറ്റ് റൈസ് കാണാൻ വേണ്ടിയിട്ടാണ് ആദ്യം വൈറ്റ് റൈസ് എടുത്ത് മാറ്റി വെച്ചത്. ഇനി നമുക്കിത് പ്ലേറ്റ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മള് സവോള ഫ്രൈ ചെയ്ത് ഇടുന്നതിന്റെ കൂടെ തന്നെ കാഷ്യൂനട്ടും റൈസിൻസും ഒക്കെ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കാഷ്യൂനട്ടും റൈസിൻസും ഫ്രൈ ചെയ്തത് ആഡ് ചെയ്യുന്നില്ല എന്ന്. അപ്പൊ നിങ്ങൾക്ക് അതും കൂടി ആഡ് ചെയ്യാം. അപ്പൊ നന്നായിട്ട് റൈസും ചിക്കനും ഒക്കെ മിക്സായി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് പ്ലേറ്റ് ചെയ്യാം. നമ്മൾ മഞ്ഞൾപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ വല്ലാതെ മഞ്ഞ കളറൊന്നും ഇല്ല ബിരിയാണിക്ക്. അപ്പൊ എപ്പോഴും നമ്മള് ബിരിയാണിക്ക് ചിക്കൻ വാങ്ങിക്കുമ്പോ പറഞ്ഞ് വാങ്ങിക്കുക ബിരിയാണി പീസ് ആണെന്ന് പറഞ്ഞിട്ട്, അപ്പോഴാണ് ഇതുപോലെ വലിയ പീസായിട്ട് ചിക്കൻ കിട്ടുക കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ മുകളിലേക്ക് കുറച്ച് വൈറ്റ് റൈസ് ഇട്ടിട്ട് അതിന്റെ മുകളിൽ മല്ലിയിലയും പുതിനയിലയും എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതാ നമ്മൾ ബിരിയാണി ഒക്കെ പ്രസന്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി കുറച്ച് പാത്രങ്ങൾ കഴിയാണ്ട് ബിരിയാണി ഉണ്ടാക്കിയ പാത്രം ആ ഉരുളിയും അതുപോലെ തന്നെ ബിരിയാണിയുടെ റൈസ് വേവിച്ച നമ്മുടെ ആ ഒരു ചെറിയ കലം പോലെയുള്ള പാത്രവും പിന്നെ ഒന്ന് രണ്ട് പാത്രങ്ങളും കൂടെ കഴിയാണ്ട്. ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞു. പിന്നെ ഇനി ബിരിയാണി കഴിക്കുക എന്നുള്ള പരിപാടിയൊക്കെയാണ് ബാക്കിയുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമന്റ് ചെയ്യാനൊന്നും മറന്നുപോയില്ലല്ലോ. നമുക്ക് നമ്മുടെ അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. ഇനി ഇന്ന് ബാക്കിയുള്ള വ്ലോഗ് ചെയ്യാനുള്ള എനർജി ഇല്ല. ഞാൻ ഇതിനിടയിൽ കുറേ സമയം വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോയി, അതുകൊണ്ടാണ് കുറേ സമയത്തേക്ക് വീഡിയോ എടുക്കാതിരുന്നത്. ഇതിങ്ങനെ തന്നെ അടച്ചു വെച്ചിട്ട് എഡിറ്റ് ചെയ്യാൻ പോയി, എഡിറ്റിംഗ് കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ കുറേ സമയമായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം.